അങ്ങനെ വേദിയിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച മിന്നിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി തന്റെ ബോഡി ഗാർഡുകളെയും ആംബുലൻസിനെയും ഒക്കെ ഇൻവിളിക്കുന്നു. തുടർന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മിന്നിനെ കാണാനായി പാർക്കെത്തുന്നു. മിൻ കണ്ണ് തുറന്ന ഉടനെ തന്നെ പാർക്ക് സോറിയാണ് ചോദിക്കുന്നത്. കാരണം ക്രിസാന ഇങ്ങനെ ഒരു കത്തി കൊടുത്ത് മിന്നിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുമെന്ന് പാർക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പാർക്കിനത് അറിയുകയുമില്ലായിരുന്നു. ക്രിസാനെ മിന്നിനെ പരിചയപ്പെടുത്തി കൊടുത്തത് തന്നെ പാർക്കാണല്ലോ. അപ്പോ ആ കാര്യത്തിൽ പാർക്കിന് വലിയ സങ്കടമുണ്ട്. പാർക്ക് സോറി ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മിൻ അതൊന്നും സാരമില്ല, എനിക്ക് കൈയൊന്നും വേദനിക്കുന്നില്ല, എന്റെ മനസ്സാ വേദനിക്കുന്നത് എന്നെല്ലാം പറയുമ്പോൾ പാർക്ക് അവളെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നു. ഇതേസമയം പാലസിൽ ഇൻ വലിയ ആലോചനയിലിരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് കനിങ് എത്തുന്നു. കനിങ് ഇന്നിന്റെ അടുത്തേക്ക് ചെന്ന് മിന്നിൻ എങ്ങനെയുണ്ടെന്ന് തിരക്കുമ്പോൾ കുഴപ്പമില്ലെന്ന രീതിയിൽ ഇൻ തലയാട്ടിയ ശേഷം ഉടനെ എഴുന്നേറ്റ് ഞാൻ മിന്നിനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു പോകുന്നു. പെട്ടെന്ന് ഇന്നിങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ കനിങ്ങിന് നല്ല സങ്കടമുണ്ട്. കാരണം മിൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ വരെ ആ സ്റ്റേജിലിരുന്ന് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇൻ പെരുമാറിയിരുന്നത്. പെട്ടെന്നാണല്ലോ ഇവന്റെ കാര്യങ്ങളെല്ലാം മാറിയത്. അവൾക്ക് ഇവൻ മിന്നിനെ കാണാൻ പോകുന്നതിനോട് താല്പര്യമില്ലെങ്കിലും ഒന്നും മിണ്ടാതിരിക്കുന്നു. ഇതേസമയം മിൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നത് കുട്ടികൾക്കിടയിലൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. അവള് സത്യത്തിൽ പ്രണയനഷ്ടം കാരണം ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയതാണോ, അവൾക്ക് അത്രയ്ക്ക് റിയൽ ലവ് ആണോ ഉള്ളതെന്നെല്ലാം അവർ ഡിസ്കസ് ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഇവൾക്ക് അത് വേറെ എവിടെയെങ്കിലും പോയി ചെയ്താൽ പോരായിരുന്നോ, ഇവിടെ തന്നെ എത്തി ചെയ്യാൻ നോക്കുന്നത് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനല്ലേ, ഇവൾ അപ്പൊ തന്നെ ആരെങ്കിലും കൊണ്ടുപോയി രക്ഷിക്കാനല്ലേ, അപ്പൊ ഇതൊക്കെ അവളുടെ അടവാണെന്ന് അവർ പിന്നെ പറയുന്നു. ഇതേസമയം നെറ്റിൽ വരുന്ന ഈ കാര്യങ്ങൾ കനിങ്ങിന്റെ അമ്മയും അച്ഛനും അനിയനും കാണുന്നു. മിന്നാണ് പ്രിൻസിന്റെ എക്സ് ലവർ എന്ന രീതിയിലൊക്കെ നെറ്റിൽ ഓരോന്നും വന്നുകൊണ്ടിരിക്കുകയാണെന്ന് അനിയൻ പറയുമ്പോ ഏ അതൊന്നും സത്യമല്ല, അതൊക്കെ കള്ളവാണെന്നൊക്കെ അച്ഛൻ പറയുന്നു. അമ്മയ്ക്കാണെങ്കിൽ കനിങ്ങിന്റെ അവസ്ഥ ആലോചിച്ച് ആകെ സങ്കടം. അങ്ങനെ ഹോസ്പിറ്റലിൽ മിന്നിനെ കാണാനായി ഇന്നെത്തുന്നു. ഇന്നിനെ കണ്ടിട്ട് മിന്നൊന്നും സംസാരിക്കാതെ ഇരിക്കുമ്പോൾ ഇൻ നീ എന്തിനിങ്ങനെ ചെയ്തതെന്ന് അവളോട് ചോദിക്കുന്നു. ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ അതിന്റെ അർത്ഥം എന്താ, എനിക്ക് നിന്നെ എന്റെ ജീവനേക്കാളേറെ ഇഷ്ടമാണെന്നല്ലേ, നീ ഇല്ലെങ്കിൽ ഈ ജീവനും വേണ്ട എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടല്ലേ, എന്റെ ഉള്ളിലെ ഇഷ്ടം നിനക്കിപ്പോ മനസ്സിലായില്ലേ, ഇനി നിന്റേത് നീ കാണിക്കേണ്ട സമയമാണ്, പറ എന്നെ ഇഷ്ടമല്ലേ എന്ന്. ഇന്നിന്റെ കൈ പിടിച്ചുകൊണ്ട് മിൻ തിരക്കുമ്പോൾ ഇൻ ഞാൻ നിന്നെ പറ്റി ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്, പക്ഷെ നടന്നതൊന്നും മാറ്റാൻ സാധിക്കില്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് അസുഖം മാറി ആരോഗ്യവതിയായി തിരിച്ചുവായെന്ന് അവളെ വിഷ് ചെയ്ത് അവളുടെ കൈയും മാറ്റി ഇൻ നടന്നു പോകുന്നു. ഇൻ താൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും തന്നെ പ്രണയിക്കാനായി തുടങ്ങുമെന്നാണ് മിൻ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷെ അങ്ങനെ അല്ലല്ലോ സംഭവിച്ചത് എന്നത് അവളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. ഇതേസമയം പാലസിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ് എത്തി. കമ്മിറ്റി മീറ്റിംഗ് കൂടിയ സമയത്ത് ആളുകളെല്ലാം ക്രൗൺ പ്രിൻസിനെ മാറ്റണം, ഒരു ക്രൗൺ പ്രിൻസിന്റെ സ്ഥാനത്തിരിക്കേണ്ട ആള് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല ഇൻ ചെയ്യുന്നത്, അതുകൊണ്ട് ഇന്നിനെ മാറ്റണമെന്നതാണ് ജനവികാരം എന്ന് പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ മിന്നിന്റെ കാര്യത്തിൽ ഇൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവൾ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് അവിടെ വന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. അത് ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നല്ല ഇന്നിന്റെ അമ്മ പറയുമ്പോൾ എത്ര പറഞ്ഞിട്ടും ആരും കൺവീൻസ്ഡ് ആകുന്നില്ല എന്ന് ആ സ്റ്റാഫ് പറയുന്നു. ഈ സമയം അച്ഛൻ, ജനങ്ങളാണ് രാജാവിനെ തെരഞ്ഞെടുക്കേണ്ടത്, അവർക്ക് അവരെ ഭരിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ് ക്രൗൺ പ്രിൻസ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അയാൾ സ്ഥാനം മാറേണ്ടതാണ്, അതല്ലാതെ മറ്റു വഴികളില്ല എന്ന് പറയുന്നു. ഈ നടക്കുന്ന സംഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ഇൻ പെട്ടെന്ന് തന്നെ ടെൻഷനായി എഴുന്നേറ്റ് പോകുന്നു. കനിങ് സമാധാനിപ്പിക്കാനായി പിറകെ ചെല്ലുമ്പോൾ കുറച്ചു നേരം എന്നെ വെറുതെ വിടുന്ന് ഇൻ പറയുമ്പോൾ കനിങ്ങും മാറുന്നു. പിന്നീട് കിങ് ഇരുന്ന് ഓരോ ഡോക്യുമെന്റ്സ് ഒക്കെ സൈൻ ചെയ്യുന്ന സമയം മകൾ അടുത്തെത്തി അച്ഛൻ എപ്പോഴും ടെൻഷൻ അടിച്ച് ആരോഗ്യം വീക്കാക്കിക്കൊണ്ടിരിക്കുക, കുറച്ചു നാളൊന്ന് റെസ്റ്റ് എടുത്തൂടെ, അപ്പോഴേക്കും ഇവിടുത്തെ കാര്യങ്ങൾ ഇന്നും നക്കുന്നും ഒക്കെ നോക്കുമല്ലോ എന്ന് പറയുമ്പോൾ ഇന്നിന് തീരെ ഉത്തരവാദിത്തമില്ല, അവൻ നന്നായി നോക്കുമെന്നെല്ലാം കിങ് പറയുന്നു. അതെല്ലാം നടക്കുമെന്ന് മകൾ നിർബന്ധിച്ച് അച്ഛനെ കുറച്ചു നാള് റെസ്റ്റ് എടുക്കാനായി വിടുന്നു. അങ്ങനെ മുത്തശ്ശി ക്രിസാനയോടും നകുന്നോടും ഇന്നിന്റെ അമ്മയോടും ഇന്നിനോടും കിങ് ഇല്ലാത്ത സമയത്ത് നകുന്നും ഇന്നിനും ചെയ്യാനായി കൊടുത്തിരിക്കുന്ന പ്രോജക്റ്റുകളെ പറ്റി പറയുന്നു. ഈ സമയം ഇന്നും നകുനും പരസ്പരവും ക്രിസാനയും ഇന്നിന്റെ അമ്മയും പരസ്പരവും വളരെ ശത്രുതയോടെ നോക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കിങ് പോയി കഴിഞ്ഞ് കിങ്ങിന്റെ ബിഹാഫിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ എല്ലാം ഇന്നിന്റെ പാർട്ട് ഇന്നിനെ ഡോക്യുമെന്റ്സ് ആയി കൊണ്ട് കാണിക്കുകയാണ് സെക്രട്ടറി. ഇന്ന് അത് വായിച്ച് സൈൻ ചെയ്യുന്നു. ശേഷം ഓരോ കാര്യങ്ങൾ ചെയ്യാനായി വെളിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് കനിങ് ഉറക്കമായിട്ടുണ്ടെന്ന കാര്യം ശ്രദ്ധിക്കുന്നത്. കിങ് ഇല്ലാത്തത് കൊണ്ടും കിങ്ങിന്റെ ഭാഗത്ത് നിന്ന് ഓരോന്ന് ചെയ്യേണ്ടത് കൊണ്ടും അതിന്റേതായ തിരക്കിലായിരുന്നു ഇൻ. കനിങ്ങിനെ ബെഡ്ഷീറ്റ് പുതപ്പിച്ച് തലയിൽ ഒരു ഉമ്മയും വെച്ച് ഇൻ പോയി കഴിഞ്ഞാണ് കനിങ് ഉറക്കമുണ്ടായിരുന്നത്. ബെഡ്ഷീറ്റ് പുതപ്പിച്ചത് മനസ്സിലാക്കുന്ന അവൾ അപ്പോൾ ഇൻ വന്നു കാണുമോ എന്ന്
ആലോചിച്ചിരിക്കുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് കണിങ് മുത്തശ്ശിയുടെ കൂടെ ഒരു വാക്കിങ്ങിന് പോകുന്നതാണ്. മുത്തശ്ശിയാണ് കണിങ്ങിനെ കൂട്ടിക്കൊണ്ടു വന്നത്. കണിങ് വളരെ ബോറടിച്ചിരിക്കുകയാണ്. അവൾ ഇന്നിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാവുന്ന മുത്തശ്ശി അവളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ഇൻ എത്തി നിൽപ്പുണ്ടായിരുന്നു. അഡ്മിനിസ്ട്രേഷന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇപ്പോൾ ഇൻ വളരെ ബിസി ആയതുകൊണ്ട് തന്നെ കണിങ് ഇന്നിന്റെ അടുത്ത് ചെന്ന് സംസാരിക്കാറോ ഇന്നിനെ മര്യാദയ്ക്കൊന്ന് കാണാറോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അവൾ ഉടനെ ഓടിപ്പോയി സംസാരിക്കുകയാണ്. ഇൻ വലിയ വർത്താനം ഒന്നും പറയുന്നില്ല, ജാടയിൽ തന്നെ ഇരിക്കുന്നു. കണിങ് ഇന്നിനോട് ഓരോന്ന് സംസാരിക്കുമ്പോൾ അവൻ മര്യാദയ്ക്ക് മറുപടി പറയാത്തതുകൊണ്ട് അവള് എന്നെ വിട്ടിട്ട് വീണ്ടും മിന്നിന്റെ പുറകിനും പോകുമോ എന്ന് എനിക്ക് പേടിയുണ്ടെന്ന് കണിങ് ഇന്നിനോട് പറയുമ്പോൾ ഇൻ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു ക്രൗൺ പ്രിൻസ് ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് കിങ് ആയി മാറാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഇവൾക്ക് ദേഷ്യം വരുന്നു. ഓ, ആ കാര്യം കൊണ്ട്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല അല്ലേ എന്ന് അവൾ ചോദിക്കുമ്പോൾ ഇൻ ചിരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് മുത്തശ്ശിയും കൂട്ടി ഇന്നും കനിങ്ങും പാലസിന്റെ മുന്നിൽ എത്തുമ്പോൾ അവിടെ നകുലിനെ കാണുന്നു. ഇൻ ഓരോ കാര്യങ്ങൾക്ക് പോയിരുന്ന പോലെ തന്നെ നകുലിനും പോയിരിക്കല്ലായിരുന്നു. എപ്പോഴാ തിരിച്ചെത്തിയതെന്നല്ല മുത്തശ്ശി കുശലം ചോദിക്കുന്നു. കൂടാതെ ഇപ്പോൾ തങ്ങൾ വാക്കിങ്ങിന് പോയതാണ്, കനിങ് വളരെ ബോറടിച്ചിരുന്നപ്പോ കൊണ്ടുപോയതാണെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് കനിങ്ങിനോട് നകുൻ തിരക്കുന്നു. ആ സമയം ഇൻ ഉടനെ കനിങ്ങിന്റെ തോളിൽ കൈയിട്ട് ഇനി അവള് ഓക്കെ ആയിരിക്കും, ഞാനിപ്പോ അടുത്തുണ്ടല്ലോ എന്ന് പറയുമ്പോ ഇത് നകുനെ കേൾപ്പിക്കാനായി ഇൻ പറയുന്നതാണെന്ന് കനിങ്ങിന് മനസ്സിലാകുന്നു. അങ്ങനെ ഇവർ അകത്തേക്ക് കയറി പോകുന്നത് നകുൻ നോക്കി നിൽക്കുന്നു. പിന്നീട് നകുനും ക്രിസാനയും സംസാരിക്കുകയാണ്. ആ സമയം ക്രിസാന നകുനോട് നീ ക്രൗൺ പ്രിൻസ് ആകണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്ന അളവിൽ നീ പെരുമാറണം, അവര് ആവശ്യപ്പെടാൻ ഉള്ള സിറ്റുവേഷൻ നീ ഉണ്ടാക്കണം, ആ രീതിയിൽ വേണം കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാൻ എന്നൊക്കെ പറയുന്നു. ഈ സമയം നകുന്റെ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാം അവന് ഇതിനോടൊന്നും താല്പര്യമില്ല. ക്രിസാനയുടെ നിർബന്ധ പ്രകാരം അവൻ ഓരോന്നും ചെയ്യുന്നതാണെന്ന്. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് കിങ്ങിനെയാണ്. കിങ് ഇപ്പോൾ മകളുടെ കൂടെ ആ ഒരു ഫോറസ്റ്റ് ഹൗസിലാണുള്ളത്. കുറെ വർഷങ്ങളായി കിങ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം മകള് പറയുന്നു. പണ്ട് അച്ഛൻ ക്രൗൺ പ്രിൻസ് ആയിരുന്ന സമയം നമ്മൾ ഇവിടെ അല്ലേ താമസിച്ചോണ്ടിരുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇന്ന ഈ സ്ഥലം അന്ന് മുതലേ വലിയ ഇഷ്ടമാണ്, അവൻ ഇപ്പോഴും എന്തെങ്കിലും സങ്കടം വന്നാൽ ഈ സ്ഥലത്ത് വന്നിരിക്കാറുണ്ട്, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് മകൾ അച്ഛനെയും കൂട്ടി അകത്തേക്ക് കയറുന്നു. അവിടെ ഇൻ എടുത്ത ഫോട്ടോസ് ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചിട്ട് അച്ഛൻ ഇവിടെ നിന്നില്ല, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് പോകുമ്പോഴേക്കും അവിടെയുള്ള ഫോട്ടോസ് ഒക്കെ കിങ് നോക്കാണ്. കൂടാതെ അവിടെ ഒരു ഷെൽഫിൽ ഒരുപാട് ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ക്യാമറ എടുത്ത് കിങ് ഒരു കാര്യം ആലോചിക്കുന്നു. ആ ഒരു ഫ്ലാഷ് ബാക്കിൽ നമ്മൾ കാണുന്നത് കിങ് ഈ ക്യാമറ കൊണ്ട് ക്രിസാനയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നതാണ്. ഇവരുടെ നിപ്പും മട്ടും ഭാവവും കണ്ടാൽ ഇവർ തമ്മിൽ എന്തോ കണക്ഷൻ ഉള്ള പോലെയുണ്ട്. എന്താണ് ആ കണക്ഷൻ എന്ന് നമുക്ക് കണ്ടറിയാം. ഒരുപക്ഷെ ഇവര് തമ്മിൽ മുന്നേ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം ഇന്നിന്റെ അമ്മയ്ക്ക് ക്രിസാനെ തീരെ പിടുത്തമില്ലാത്തത്. എന്തായാലും ഈ ക്യാമറയും കൊണ്ട് കിങ് വെളിയിലേക്ക് വന്ന് നിന്ന് ഫോട്ടോ എടുക്കാനായി ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്ന സമയത്താണ് ക്യാമറയിൽ ക്രിസാനെ കാണുന്നത്. നോക്കുമ്പോൾ ക്രിസാന നേരിട്ട് വന്നിരിക്കുന്നു. ക്രിസാൻ ഇവിടേക്ക് എത്തിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവാതെ കിങ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്നെല്ലാം ക്രിസാന തിരക്കുന്നു. കിങ് തിരിച്ചും കൊട്ടാരത്തിലെ വിശേഷങ്ങൾ തിരക്കുമ്പോൾ നകുൻ കിങ് ഏൽപ്പിച്ച ജോലിയെല്ലാം വളരെ ഹാർഡ് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ക്രിസാന പറയുന്നു. അപ്പോഴാണ് കിങ്ങിന്റെ കയ്യിലിരിക്കുന്ന ക്യാമറ അവര് ശ്രദ്ധിക്കുന്നത്. ഇത് ആ ക്യാമറ തന്നെയാണോ, ഇത്രയും വർഷമായിട്ടും ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ, വലിയ അതിശയമാണല്ലോ എന്നെല്ലാം ക്രിസാന പറയുമ്പോൾ ഞാനിത് ഇപ്പോഴാണ് പിന്നീട് കാണുന്നത്, അപ്പൊ ചുമ്മാ ഒന്ന് എടുത്തു നോക്കിയതാണെന്ന് കിങ്ങും പറയുന്നു. ക്രിസാന ഉടനെ ആ ക്യാമറ കിങ്ങിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. കിങ്ങിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവരത് വാങ്ങുന്നത്. അതിനുശേഷം കിങ്ങിന്റെ ഫോട്ടോ എടുക്കുന്നു. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കിങ്ങിന്റെ മകൾ എത്തുമ്പോൾ ക്രിസാന ശരിയെന്നാ ഞാൻ പോവാണെന്ന് പറഞ്ഞ് വണങ്ങി അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ക്രിസാന ഇവിടെ വന്നതും കിങ്ങിനോട് സംസാരിച്ചതും ഒന്നും മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ആ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെ പിന്നീട് പാലസിലേക്ക് തിരിച്ചെത്തിയ ക്രിസാന ഇന്നിന്റെ അമ്മയെ കാണുമ്പോൾ കിങ്ങിനെ ചെന്ന് താൻ കണ്ട കാര്യം പറയുന്നു. കൂടാതെ കിങ് അതേ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നല്ല ക്രിസാന പറയുമ്പോൾ ഏത് ക്യാമറയെ പറ്റിയാണ് ഇവര് പറയുന്നതെന്ന് മനസ്സിലാക്കി ക്വീനിന് വല്ലാത്ത ദേഷ്യം വരുന്നു. ഒന്നും സംസാരിക്കാതെ നടന്നു പോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് മിന്നിനെയും പാർക്കിനെയുമാണ്. മിൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന ദിവസമായിരുന്നു അന്ന്. വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റി പാർക്ക് പറയുമ്പോൾ മിൻ ഒന്നും മിണ്ടാതെ അത് കേട്ടതായി പോലും ഭാവിക്കാതെ അവിടെ ഇരിക്കുകയാണ്. മിൻ ആകെ തകർന്നിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന പാർക്ക് അവളോട് നടന്നതിനെല്ലാം സോറി ചോദിക്കുന്നു. ക്രിസാന മിന്നിന്റെ കയ്യിൽ കത്തി കൊടുക്കുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ക്രിസാന ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളെയല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ കുടുംബം, പ്രത്യേകിച്ച് എന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഇത്ര ഡെവലപ്പ് ആകാൻ കാരണം തന്നെ ക്രിസാനയുടെ ഓരോ ഐഡിയകളാണ്. അതെല്ലാം ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അത് വിജയിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ആദ്യമായാണ് ഒരു കാര്യം ഇങ്ങനെ വന്ന് അവസാനിക്കുന്നത്. ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നതിൽ എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടു പോയേനെ എന്ന് പാർക്ക് പറയുമ്പോൾ എനിക്ക് ഓൾറെഡി ഇന്നിനെ നഷ്ടപ്പെട്ടല്ലോ അങ്കിളെ എന്ന് പറഞ്ഞ് മിൻ സങ്കടപ്പെടുന്നു. പാർക്കിന് ഇവളെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയില്ല. ഇതേ സമയം ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഇൻ
വെളിയിലേക്ക് വരുമ്പോൾ അവിടെ കണിങ്ങ നിൽപ്പുണ്ട്. വാ പോകാന്ന് പറഞ്ഞ് അവളെ വിളിക്കുമ്പോൾ അവൾ മൈൻഡേ ചെയ്യുന്നില്ല. എന്താ കാര്യമെന്ന് ഇൻ ചോദിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ ഒന്നും ഇടുന്നില്ല, ഒരു ലൈക്കോ കമന്റോ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞൊരു കൊച്ചുകുട്ടിയെ പോലെ കണിങ്ങ് കംപ്ലൈന്റ് പറയുന്നത്. അത് കേൾക്കുന്ന ഇന്നിനെ ചിരി വരുന്നു. ഇന്ന് അവളെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അവളുടെ കണ്ണു പൊത്തിയാണ് അവിടേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം കണ്ണ് തുറക്കുമ്പോൾ അവൾ ആ സ്ഥലത്തിന്റെ ഭംഗി കണ്ട് അതിശയിച്ചു പോകുന്നു. അത്ര മനോഹരമായ ഒരു സ്ഥലമായിരുന്നു അത്. ഇവിടെ എന്തിനാ നമ്മൾ വന്നതെന്ന് അവൾ ചോദിക്കുമ്പോൾ, നമ്മൾ ഇന്ന് രാത്രി ദേ ഇവിടെയാ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്, നിനക്ക് ഇഷ്ടം പോലെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാമല്ലോ എന്ന് അവൻ പറഞ്ഞു തീരേണ്ട താമസം അവള് വേഗം തന്നെ ഫോണെടുത്ത് അവന്റെ ഫോട്ടോസ് എടുക്കാനായി തുടങ്ങുന്നു. അവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയം അവന്റെ കഴുത്തൊക്കെ പിടിച്ച് ഞെരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അന്ന് രാത്രി അവർ ആ ടെന്റിൽ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനായി ഇരിക്കുന്നു. കുക്ക് ചെയ്യാൻ പോയിരിക്കുന്നത് ഇന്നാണ് കനിങ് ഫുഡിനായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. എത്ര നേരമായി ഇതെന്നൊക്കെ പറഞ്ഞ് കനിങ് ഷൗട്ട് ചെയ്യുമ്പോഴാണ് പാചകം ചെയ്ത് കഴിഞ്ഞ് ഇൻ ഫുഡ് കൊണ്ടുവരുന്നത്. മുന്നേ കനിങ്ങിന്റെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയതുപോലെ തന്നെ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമായിരുന്നു ഇൻ ഇത്തവണയും ഉണ്ടാക്കിയത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന സമയം നമ്മൾ ഇന്ന് ഇവിടെയാണോ കിടക്കുക എന്ന് കനിങ് തിരക്കുന്നു. അതേ എന്ന് ഇന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും പറ്റുക എന്ത് ചെയ്യും എന്നൊക്കെ അവള് പേടിയോടെ ചോദിക്കുമ്പോഴാണ് ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് ഇവരിപ്പോൾ ടെന്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിന് വോക്കബിൾ ഡിസ്റ്റൻസിലാണ് ഫോറസ്റ്റ് ഹൗസ് ഉള്ളതെന്ന കാര്യം. അത് കേൾക്കുമ്പോഴാണ് കനിങ്ങിന് സമാധാനമാകുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് ഓരോന്നും സംസാരിക്കുമ്പോൾ കനിങ് ഇൻസ്റ്റാഗ്രാമിൽ അവൾ മുന്നേ എടുത്ത ഫോട്ടോസ് പോസ്റ്റ് ചെയ്തതൊക്കെ നോക്കുന്നു. അവളിങ്ങനെ ഫോട്ടോസിനെ പറ്റിയൊക്കെ ഓരോന്നും പറയുമ്പോൾ ഇൻ പറയുന്നത് ചുമ്മാ ചപ്പ് ചവറ് പോലെ ഫോട്ടോസ് എടുത്തു വെക്കാൻ ആർക്കും കഴിയും. പക്ഷേ എടുക്കുന്ന ഫോട്ടോ വളരെ വാല്യൂ ഉള്ളതും മെമ്മറബിളും ആയിട്ട് എടുക്കാൻ എല്ലാവർക്കും സാധിക്കില്ല. അതൊക്കെ ആ ഓരോ സമയത്ത് സംഭവിക്കുന്നതാണെന്നാണ്. കനിങ്ങിന് ഇൻ പറയുന്ന ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അവള് പിന്നെയും ഫോണിൽ തന്നെ നോക്കിയിരിക്കുമ്പോൾ ഇൻ അവന്റെ ബാഗിൽ നിന്ന് ഒരു ക്യാമറ എടുത്ത് കനിങ്ങിനെ ഫോട്ടോ എടുക്കാൻ തുടങ്ങുന്നു. ആദ്യം അത് കനിങ് ശ്രദ്ധിച്ചില്ല. പിന്നീട് അവള് ഇത് ശ്രദ്ധിക്കുമ്പോൾ എന്നെയൊക്കെ ഇവൻ ഫോട്ടോ എടുക്കുമെന്ന് അന്തിച്ച് നോക്കുകയാണ്. ആ സമയം ഇൻ കനിങ്ങിനെ അടുത്തേക്ക് ചാരിയിരുത്തുന്നു. കനിങ്ങും ഇത് തന്നെ പറ്റിയ അവസരമെന്ന് കരുതി ഇൻ കാണാതെ ഒരു സെൽഫി എടുക്കാനായി തുടങ്ങുമ്പോഴേക്കും അത് ഇൻ കാണുന്നു. എന്തായാലും അവൾ അങ്ങനെ ഒന്നിച്ചുള്ള ഒരു സെൽഫിയും കൂടി എടുക്കുന്നു. അന്ന് രാത്രി ഇവർ വളരെ ഹാപ്പിയായി ആ ഒരു ടെന്റിൽ താമസിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ കിങ് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു പാലസിൽ. കിങ് എത്തിയപാടെ നകുറിനെ കാണുമ്പോൾ നകുറിന് കൊടുത്ത വർക്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. ആ സമയം ക്രിസാനയും നകുനും അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുന്നു. ക്രിസാന കൂട്ടത്തിൽ തന്നെ നകുൻ വളരെ എഫേർട്ട് ഇട്ടാണ് അത് കംപ്ലീറ്റ് ചെയ്തതെന്ന് പറയുന്നുമുണ്ട്. ഇതേസമയം ഇന്നിനെ തിരക്കുമ്പോൾ ഇന്നും കനിങ്ങും കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വന്നില്ല, അവര് വെളിയിലാണ് സ്റ്റേ ചെയ്തതെന്ന കാര്യം അറിയുന്ന കിങ്ങിന് ദേഷ്യം വരുന്നു. ഇന്ന് ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയാൽ എന്ത് ചെയ്യും, അവനൊരു ക്രൗൺ പ്രിൻസ് അല്ലേ, അടുത്ത രാജാവാകേണ്ടവനല്ലേ അവനെന്നെല്ലാം പറയുന്നുണ്ട്. നകുനെ വളരെ പ്രശംസിച്ചും ഇന്നിനെ വളരെ മോശമായും രാജാവ് പറയുന്നത് കേൾക്കുമ്പോൾ ക്രിസാന വളരെ സന്തോഷത്തിൽ ഇന്നിന്റെ അമ്മയെ നോക്കുന്നു. ഇന്നിന്റെ അമ്മയ്ക്ക് നല്ല കളിയാകുന്നുണ്ട് ഇന്നിത്ര ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്നത് ഓർത്തിട്ട്. പിന്നീട് നകുന്റെ വർക്കെല്ലാം കിങ് നോക്കിയിട്ട് വളരെ നല്ല പ്രോഗ്രസ് ഉണ്ട്, ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതിനെ വേറെ ലെവലിൽ നീ കൊണ്ടുവന്നിട്ടുണ്ട് എന്നെല്ലാം പറയുന്നു. അതിനുശേഷം നകുനെ പറ്റി മകളോട് സംസാരിക്കുകയാണ്. ഇൻ തീരെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത് കാണുമ്പോൾ നകുനാണ് അടുത്ത ക്രൗൺ പ്രിൻസ് ആകാൻ യോഗ്യത ഉള്ളവനെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് എന്നല്ല. ഇതേ സമയം കഴിഞ്ഞ ദിവസം ഇന്നിന്റെ ക്യാമറയിൽ എടുത്ത ഫോട്ടോസ് ഫോറസ്റ്റ് ഹൗസിൽ ചെന്ന് വാഷ് ചെയ്ത് പക്ക ഫോട്ടോ ആക്കി എടുത്തോണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോസ് കാണുമ്പോൾ കനിങ്ങിന് ഇൻ വളരെ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആണെന്ന് അഭിപ്രായം വരുന്നുണ്ട്. അവൾ അത് പറഞ്ഞ് അവനെ കോംപ്ലിമെന്റ് ചെയ്യുന്നു. അങ്ങനെ ഇവർ പിന്നീട് പാലസിലേക്ക് എത്തുമ്പോൾ തോഴിമാർ അമ്മ കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. അമ്മ നല്ല ദേഷ്യത്തിലാണെന്ന് അമ്മയെ കാണുമ്പോഴേ രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കാര്യം പിടികിട്ടുന്നില്ല. അമ്മയാണെങ്കിൽ രണ്ടെണ്ണത്തിനെയും കണ്ടപാടെ ഇത്ര ഉത്തരവാദിത്തമില്ലാതെ പെരുമാറരുതെന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്നു. അച്ഛൻ വന്നിട്ടുണ്ട്, അച്ഛന്റെ ദേഷ്യം അറിയാലോ, അച്ഛൻ ഏൽപ്പിച്ച പണിയൊന്നും ചെയ്യാതെ നീ ഇത് കറങ്ങി നടന്നാൽ എങ്ങനെ ശരിയാകും, നിന്റെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് നീ പെരുമാറാൻ പാടില്ല, നീ ഒരു ക്രൗൺ പ്രിൻസ് അല്ലേ, അതിന്റെ ഉത്തരവാദിത്തം നീ കാണിക്കണ്ടേ. കനിങ് ആണെങ്കിലും അടുത്ത ക്വീൻ ആകേണ്ട പെൺകുട്ടിയാണെന്ന യാതൊരു ചിന്തയില്ലാതല്ലേ പെരുമാറുന്നത്, വളരെ ചൈൽഡിഷ് ആണെന്നെല്ലാം കനിങ്ങിനെയും പറയുന്നു. അങ്ങനെ അമ്മ വഴക്ക് പറഞ്ഞു പോകുമ്പോൾ ഇന്നാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കനിങ്ങിനറിയാം അവൾ കഴിഞ്ഞ ദിവസം വളരെ അപ്സെറ്റ് ആയിരുന്നതുകൊണ്ട് അവളെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ഇന്ന് അവളെ അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയതെന്നല്ല. പക്ഷെ അത് ഇങ്ങനെ ആകുമെന്ന് അവൾ കരുതിയില്ല. ഇന്നിന്റെ സങ്കടപ്പെട്ടിരിക്കുന്ന മുഖം കാണുമ്പോൾ അവൾക്കും സങ്കടമാകുന്നു. അങ്ങനെ രണ്ടുപേരും ശോകമായിരിക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.